ഗുഡ് മോർണിംഗ് വെൽക്കം ഓൾ ഓഫ് യു ടു അവർ ഹാർപ്പ് ആൻഡ് ബൗൾ മോർണിംഗ് ഡിവോഷൻ. നമ്മുടെ മോർണിംഗ് ഡിവോഷനിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ, സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, വചനത്തിൽ നിന്ന് കേൾക്കുവാനൊക്കെ ദൈവം തരുന്ന ഈ അവസരത്തിനായി നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് ആരംഭിക്കാം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം ആസ് വി സ്റ്റെപ്പ് ഓൺ ടു അവർ മോർണിംഗ് സെഷൻ. ഫാദർ, വി താങ്ക് യു ദിസ് മോർണിംഗ് വൺസ് അഗൈൻ. യു ഗേവ് അസ് എ ന്യൂ ഡേ, യു ഇനേബിൾ അസ് ടു ബ്രീത്ത് ആൻഡ് സ്റ്റാർട്ട് ഓഫ് ദിസ് ഡേ ലോർഡ് ഫാദർ. അങ്ങനെയെങ്കിൽ ഈ ദിവസം ആരാധനയോടെ, പ്രാർത്ഥനയോടെ, വചനത്തിൽ ധ്യാനിച്ചുകൊണ്ട് കയറുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വി ഗിവ് യു ഗ്ലോറി ഇൻ ജീസസ് നെയിം വി പ്രേ, ആമേൻ. നമുക്ക് അല്പസമയം ദൈവത്തെ ആരാധിക്കാം. The Lord's my shepherd, I'll not want. He makes me lie in pastures green. He leads me by the still water. His goodness restores my soul, and I will trust in you alone. And I will trust in you alone. For your endless mercy follows me, your goodness will lead me home. He guides my way on His pure delight. And I will trust in You alone. And I will trust in You alone. For Your endless mercy follows me, Your goodness will. Though I walk the darkest path, and I'll not fear the evil one, for Your with me and Your rod and staff are the comfort I need to know. And I will try எங்களை அதிகமாக நேசித்து வழிநடத்துகிற எங்கள் பரலோக பிதாவே, நீர் கொடுக்கப்பட்ட அருமையான காலவேளைக்காகவும் நன்றியோடு துதிக்கிறோம். சங்கீதம் 125:1-2 வண்ணமாக வாசிக்கிறோம். கர்த்தரை நம்புகிறவர்கள் என்றென்றைக்கும் அசையாமல் நிலைத்திருக்கும் சியோன் பர்வதத்தைப் போல் இருப்பார்கள்.
பர்வதங்கள் எருசலேமை சுற்றியிருக்கும் போல் கர்த்தர் இது முதல் என்றென்றைக்கும் தம்முடைய ஜனத்தை சுற்றி இருக்கிறார். Those who trust in the Lord are like Mount Zion, which cannot be moved but abides forever. As the mountains surround Jerusalem, so the Lord surrounds His people from this time forth and forever. Amaswami, தர்மியான வாக்குத்தத்தத்தை நீர் எங்களுக்கு தந்ததற்காக நாங்கள் உம்மை நன்றியோடு துதிக்கிறோம். உம்மை நம்பியிருக்கிற பிள்ளைகளாக எங்களை ஒருவருக்கும் நீரே என்றென்றைக்கும் அசையாமல் நிலைத்திருக்கும் சியோன் பர்வதத்தை போல் இருப்பதற்காக நாங்கள் உம்மை நன்றியோடு துதிக்கிறோம். இந்த காலை வேளையில் கூட சுவாமி எங்களுடைய சபை போதர்களுக்காக குடும்பங்களுக்காக நாங்கள் ஜெபிக்கிறோம். இம்மட்டும் நீர் அவர்களை காத்து வழி நடத்தி அப்பா உம்மை தோளின் மேல் சுமந்து உம்மை ஆணிப்பா இந்த கரத்தை கொண்டு நீர் அவர்களை வழி நடத்தின கிருபைக்காக உம்மை நாங்கள் நன்றியோடு துதிக்கிறோம். ஆண்டவரே அப்பா நீர் அவர்களை எங்களுக்கு ஆசீர்வாதகமாக வைத்திருப்பதற்காக உமக்கு சோத்திரம். நாங்கள் நன்றியோடு நாங்கள் துதிக்கிறோம், முத்திரையிட்டு நாங்கள் செபிக்கிறோம். பாதுகாத்துக் கொள்வீராக அன்றைய தகப்பனை. அப்போ விசேஷமாக தகப்பனை எங்களுடைய கிளை சபை ஊழியங்களுக்காக நாங்கள் செபிக்கிறோம். தேவநீர் அவர்களை அப்பா நீ மட்டும் தகப்பனை போதித்து வழி நடத்துகிற கிருபைகளுக்காக உமக்கு சோத்திரம். எங்களோட ஒரு ஒரு லீடர்ஸ் அண்ட் ஃபேமிலியை உங்களுடைய கரத்தில் ஒப்புவித்து நாங்கள் செபிக்கிறோம். அப்பா தகப்பனை ஊழியத்தில் தகப்பனே அப்பா உதவி செய்கிற ஒரு ஒரு சகோதரி சகோதரமார்களை உம்முடைய கரத்தில் ஒப்புவித்து நாங்கள் செபிக்கிறோம். அப்பா தேவன் அவர்களுக்கு தகப்பனே அப்பா நீர் அப்பா பக்க துணையாக இருந்து பாதுகாத்து அப்பா தகப்பனை அவர்களை ஏந்தி தாங்கி சுமக்கும்படியாக நாங்கள் செபிக்கிறோம். ஆண்டவரே இந்த அருமையான வேலையில் கூட சுவாமி எங்களுடைய சபைகளை இருக்க ஒரு ஒரு விசுவாசி குடும்பங்களுக்காக நாங்கள் செபிக்கிறோம். தேவநீர் குறையின்றி மட்டும் அவர்களை போஷித்து வழிநடத்தின தேவனே நாங்கள் உம்மை நன்றியோடு துதிக்கிறோம். சுவாமி அப்பா தகப்பனை அவர்கள் உண்மை நம்பியிருக்கிறபடினால் அப்பா என்றென்றைக்கும் அசையாமல் நிலைத்திருக்கும் சியோன் பர்வதத்தை போல அப்பா எங்கள் ஒருவொருவரையும் நீங்கள் அப்பா வைத்திருப்ப உங்களுடைய கிருபைகளுக்காக நாங்கள் உம்மை நன்றியோடு துதிக்கிறோம். அப்பா அவர்கள் ஜெபிக்கிற ஒரு ஒரு ஜபங்களுக்கும் அவர்கள் பதில் பெற்றுக்கொள்ள அன்றைய தகப்பனை அவர்கள் தேவைகள் சந்திக்கப்பட அப்பா அவர்கள் கடந்து போகிற சூழ்நிலைகளை அவர்களுடைய கரத்தை தேவநீர் நீர் பிடித்து அவர்களை வழிநடத்தி செல்லும்படியாக நாங்கள் ஜெபிக்கிறோம். ஆண்டவரே அப்பா விசேஷமாக சபையில் நடக்கிற ஒரு ஒரு ஊழியங்களும் உங்களுடைய கரத்தில் நாங்கள் ஒப்புவிக்கிறோம். தேவநீர் அவற்றை எல்லாத்தையும் நீர் பொறுப்படுக்கும்படியாக நான் ஜெபிக்கிறேன். இம்மட்டும் நீங்கள் வழி நடத்தி கொண்டு இருக்கிற அப்பா அந்த அன்பின் கரத்துக்காக நாங்கள் உம்மை நன்றியோடு துதிக்கிறோம். ஆண்டவரே அப்பா விசேஷமாக மீடியா டீமுக்காக தகப்பனே நாங்கள் ஜெபிக்கிறோம். நல்ல ஒரு மீடியா டீம் அப்பா தகப்பனே அப்பா எங்களுக்கு தந்ததற்காக உமக்கு சோத்திரம். அப்பா டே அண்ட் நைட்டாக தகப்பனே அங்கே ஒர்க் பண்ணிட்டு இருக்கிறது தேவநீர் அறிவீர். அதுக்குரிய ரிவார்டை நீர் உங்களுடைய ராஜ்யத்திலிருந்து கட்டளையிடும்படியாக நாங்கள் ஜெபிக்கிறோம். சுவாமி விசேஷமாக இந்த ஒரு வயசை கூட தகப்பனே இந்த வேலையில் கூட அப்பா தகப்பனே எங்களோட சர்ச் நியூ பில்டிங்காக கன்ஸ்ட்ரக்ஷனுக்காக நாங்கள் ஜெபிக்கிறோம். தேவநீரும் கரம் தகப்பனே எங்களை ஆலயத்தின் மீது இறங்கும்படியாக ஜெபிக்கிறோம். அப்பா அதன் அதன் காலத்தில் நேர்த்தியாக செய்து முடிக்கிற தேவன் நீர் உண்டாண்டவரே. அப்பா சகலத்தை ஏற்ற வேலையில் நீர் எங்களுக்காக அதை கட்டி கொடுக்க போகிறீர். அதற்காக உமக்கு சோத்திரம். அப்பா அந்த தேவாலயத்தை உமக்கென்று தகப்பனை பிரதிஷ்டை பண்ண போகிற கிருபைக்காக உமக்கு சோத்திரம். அன்றைய தேவ தூதர்கள் தகப்பனை வானத்துக்கும் அந்த தேவாலயத்துக்கும் ஏற இறங்குற ஒரு பெத்தேலாக அப்பா நீர் அந்த ஆலயத்தை வைப்பதற்காக உமக்கு சோத்திரம் ஆண்டவரே. எங்கள் போதகர்களுக்கு தந்த தரிசனத்தை தேவன் நிறைவேற்றி கொடுக்க போகிறீர். அதற்காக நாங்கள் உம்மை நன்றியோடு துதிக்கிறோம் ஆண்டவரே. மனதுருகிற தேவனை விசேஷமாக சுவாமி ஏற்ற வேலையில் அடைக்கப்பட்டிருக்கிற சபைகள் வாசல்களை திறந்து தருவீராக. ஒன்றாக நாங்கள் சபையாக அப்பா கூடி உம்மை நாங்கள் ஆராதிக்க அப்பா தேவநீர் எங்களுக்கு வழிவாசலை திறந்து கொடுக்கும்படியாக நாங்கள் ஜெபிக்கிறோம். சுவாமி அப்பா மனதுருகிற தேவனை இந்த கால வேலையில் கூட சபையாக நாங்கள் ஒன்றி அப்பா ஒரு மனதோடு அப்பா தகப்பனை தேசத்துக்காக நாங்கள் திறப்பிலிருந்து ஜெபிக்கிறோம். இந்த பேண்டமிக் முற்றிலும் தேசத்துட்டு மாறட்டும். எல்லா வைரஸ் தாக்குதல்கள் அப்பா தகப்பனை தேசத்துட்டு வெளியேறட்டும். அப்பா தேசத்தில் இருக்கிற எல்லா விதமான சுவாமி அப்பா விக்கிற ஆராதனைகள் அப்பா தகப்பனை நமக்கு பிரியமில்லாத அசுத்தங்கள் அப்பா பில்லி சூனிய அப்பா காம விகாரங்கள் அப்பா வேஷித்தனங்கள் அப்பா தகப்பனை அப்பா அசுத்த கிரியைகள் அப்பா கொள்ளை கொலை கலையாட்டை எல்லாம் தேசத்தொட்டு இயேசுவின் நாமத்தினால் வெளியேறும்படியாக நாங்கள் ஜெபிக்கிறோம் ஆண்டவரே. அப்பா அந்த வைரஸ் தாக்குதல் அப்பா தகப்பனை முற்றிலும் நீர் எடுத்து போட போகிறீர். அதற்காக உமக்கு சோத்திரம். ஒரு ஒரு டாக்டர்ஸ் அண்ட் நர்சஸ் ஹெல்த் டிபார்ட்மெண்ட் உடைய கரத்தில் நாங்கள் ஒப்புவித்து ஜெபிக்கிறோம். தேவநீர் உம்முடைய முத்திரை அவர்கள் மீது போடுகிறோம். நீர் அவர்களை வழிநடத்து காத்து அப்பா தகப்பனை அப்பா தகப்பனை அப்பா நீர் அவர்களை பாதுகாத்து அரவணைத்துக் கொள்ளும்படியாக நாங்கள் ஜெபிக்கிறோம். விசேஷமாக எங்களுடைய ஸ்டேட் கவர்மெண்ட்காக சென்ட்ரல் கவர்மெண்ட்டுக்காக நாங்கள் ஜெபிக்கிறோம். நீர் அவர்களை போதித்து வழிநடத்துவீராக. எங்களோட பிரசிடென்ட்காக எங்களோட பிரைம் மினிஸ்டருக்காக எங்களோட ஒரு ஒரு ஸ்டேட் அப்பா சிஎம்காக அப்பா தகப்பனே அப்பா ஒரு ஒரு கவர்மெண்ட் ஆஃபீஸர்ஸ் உங்களோட கரத்தில் ஒப்புவித்து நாங்கள் ஜெபிக்கிறோம். சுவாமி பார்லிமெண்ட்ல உங்களோட வேதம் வாசிக்கப்படட்டும். அப்பா ஜெப துணி பார்லிமெண்ட்ல ஏறெடுக்கப்படட்டும். நீர் ஒருவரே மெய்யான தேவன், உண்மை அல்லாமல் வேற தெய்வம் இல்லை என்பதை அவர்கள் அறிந்து கொள்ள தேவன் கிருபை செய்யும்படியாக நாங்கள் ஜெபிக்கிறோம் ஆண்டவரே. அப்பா விசேஷமாக கடைசி கால எழுப்புதலை இந்தியா தேசத்திலிருந்து நீங்கள் எழுப்ப போகிறதுக்காக நாங்கள் நன்றியோடு துதிக்கிறோம் ஆண்டவரே. அப்பா விசேஷமாக கேரளாவில் தகப்பனே தமிழ்நாட்டிலையும் நீங்கள் ஒரு அற்புதத்தை செய்ய போகிறீங்க. அப்பா எங்களை நாங்கள் ஆயத்தப்படுத்திக் கொள்ள தேவன் எங்களை ஒருவருக்கும் கிருபை பாராட்டும்படியாக ஜெபிக்கிறோம். கேரளாவில் ஒரு ஒரு 14 டிஸ்ட்ரிக்ட்
டிஸ்ட்ரிக்ஸ் உங்களுடைய கரத்தில் ஒப்புவிக்கிறோம். தமிழ்நாட்டில் இருக்க 37 டிஸ்ட்ரிக்ஸ் உங்களுடைய கவரத்தில் ஒப்புவிக்கிறோம். தேவநீர் வழி நடத்தும்படியாக நாங்கள் சுபிக்கிறோம். ஆண்டவரே, எங்கள் ஒரு ஒருத்தரையும் அந்த எழுப்புதலுக்கு நீர் எடுத்து பயன்படுத்துகிறார். அந்த சீசன் ஆஃப் ப்ரிப்ரேஷனில் நாங்கள் ஒரு ஒருத்தரும் எங்களை நாங்கள் ஆயத்தப்படுத்தி கொள்ள தேவன் எங்களுக்கு அனுகரம் செய்யும்படியாக சுபிக்கிறோம். ஆண்டவரே, உங்களுடைய வசனத்தை அதிகமாக நாங்கள் தியானிக்க அப்பா தகப்பனை தாவீது எப்படி தகப்பனை இரவும் பகலும் உடைய வசனத்தில் பிரியமாக இருந்து தியானித்தாரோ, நாங்களும் எங்கள் வாழ்க்கையின் ஜீவிதத்தில் அதிகமாக உங்களுடைய வசனத்தில் நாங்கள் பிரியமாக இருந்து தியானிக்க தேவன் எங்களுக்கு கட்டளையிடும்படியாக நாங்கள் சுபிக்கிறோம். ஆண்டவரே, அப்பா தகப்பனை மோசையை போல நாங்கள் முகமுகமாக தரிசிக்க உண்மை எப்பொழுதும் தகப்பனை நாங்கள் கற்புள்ள மனவாட்டிகளாக எங்களுடைய தகப்பனை அப்பா விளக்குகள் தகப்பனை என்னை குறையாமல் தீபம் மங்கி எரியாமல் அப்பா எப்பொழுதும் வெளுத்திருக்கிற பரிசுத்த மனவாட்டிகளாக அப்பா நாங்கள் காணப்பட தேவன் எங்களுக்கு அனுகிரகம் செய்யும்படியாக சுபிக்கிறோம். எங்களோட சபை ஒரு பூர்ண மனவாட்டியாக, எங்கள் சபை ஒரு அலங்கரிக்கப்பட்ட ஒரு மனவாட்டியாக, எங்களோட சபை ஒரு மகிமையின் மனவாட்டியாக காணப்படும்படியாக நாங்கள் சுபிக்கிறோம். ஆண்டவரே, அப்பா இவனமாக எங்களுடைய ஜெபங்களை கேட்டு அனைத்துக்கும் அப்பா தகப்படி அவற்றை எங்களுக்கு பதில் தந்தீரே. அதற்காக நாங்கள் நம்மை நன்றியோடு துதிக்கிறோம் சுவாமி. தாழ்த்தி உடைய சமூகத்தில் ஒப்பு கொடுக்கிறோம். நீர் பெருக, நாங்கள் சிறுக. துதிகன மகிமை ஒருவருக்கே செலுத்துகிறேன். மேய்ப்பிற இயேசு கிறிஸ்துவினாருமே பிதாவே, ஆமென், ஆமென். எல்லாருக்கும் பிரபாத வந்தனம். പ്രതീകാത്മകമായും അല്ലാതെയും വേദപുസ്തകത്തിൽ ഉടനീളം കാണാവുന്ന ഒരു മൃഗമാണ് ആട്. ഉൽപ്പത്തി പുസ്തകം 4:2 മുതൽ വെളിപ്പാട് പുസ്തകം 22:3 വരെ ആടിനെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ചെമ്മരിയാടും കോലാടുമായി രണ്ടിനും ആടുകളാണ് പ്രധാനമായിട്ടുമുള്ളത്. ചെമ്മരിയാട് അല്പം വിനയത്തോടെ തല കുനിച്ചൊക്കെ നടക്കുമ്പോൾ കോലാട് അല്പം അഹങ്കാരത്തോടെ തല ഉയർത്തി പിടിച്ചാണ് നടക്കുക. ശരീരം വളരെ വൃത്തിയായി സൂക്ഷിക്കണമെന്നുള്ള നിർബന്ധമുള്ള ഒരു മൃഗമാണ് ആട്. ചെളിയിലിറങ്ങാൻ വളരെ ബുദ്ധിമുട്ടാണ്. ചെളിയിലെ ആട് ഇറങ്ങുകയില്ല, വെള്ളം നനയാതെ സൂക്ഷിക്കും. അങ്ങനെയൊക്കെയുള്ള അല്പം പ്രത്യേകതയുള്ള ഒരു മൃഗമാണ് ആട്. നഖവും വിരലുമൊന്നുമില്ലെങ്കിലും ഇരട്ടക്കുളമ്പുള്ള ആട് വളരെ ഉയരത്തിലുള്ള കീഴ്ക്കാന്തൂക്കായ പാറക്കെട്ടുകളിലൂടെയൊക്കെ കയറി മേഞ്ഞു നടക്കുന്നത് കാണുക വളരെ അത്ഭുതകരമായിട്ടൊരു കാഴ്ചയാണ്. ആന, കുതിര, പട്ടി തുടങ്ങിയ മൃഗങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ ആട് അത്രയൊന്നും ഒരു വിശേഷബുദ്ധിയുള്ള മൃഗമല്ല. ആടിനെ നയിക്കുന്നിടത്തേക്ക് പോകും. പരിപാലിക്കപ്പെടാതെ സ്വയം പര്യാപ്തമായി ജീവിക്കാൻ കഴിവില്ലാത്ത ഒരു മൃഗമാണ് ആട്. ആദാമിൻ്റെ കാലം മുതലേ മനുഷ്യനും ആടും തമ്മിലുള്ള ബന്ധം ആരംഭിച്ചു. ഹാബേൽ ഒരു ആട്ടിടയനായിരുന്നു. യഹൂദമത ആചാരങ്ങൾ സംബന്ധിച്ച് നിഷ്കളങ്കതയുടെ ഒരു പ്രതീകമാണ് ആട്, മാത്രമല്ല യാഗമൃഗവും. അതുകൊണ്ട് തന്നെ ആട് വളർത്തൽ യഹൂദന്മാരുടെ ജീവിതരീതിയോട് വളരെ അടുത്ത് നിൽക്കുന്നതാണ്. ഹാബേൽ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്, ദാവീദ് തുടങ്ങി പഴയ നിയമത്തിൽ കാണുന്ന ഒട്ടേറെ നായകന്മാർ അജപാലകന്മാരായിരുന്നു. യേശുവിൻ്റെ ജനനത്തിങ്കൽ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഭയപ്പെടേണ്ട, സർവജനത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം അറിയിച്ചത് യെരുശലേം ദേവാലയത്തിലേക്കുള്ള യാഗമൃഗങ്ങളായ ആടുകളെ പാലിച്ചിരുന്ന ആട്ടിടയന്മാർക്കാണ്. സൃഷ്ടികൾ സംസാരിക്കുന്ന ശബ്ദത്തെക്കാൾ എന്തുകൊണ്ടും ശക്തവും വ്യക്തവും ആധികാരികതയും ഉള്ളതായി ഉറച്ചു കേൾക്കേണ്ടത് സ്രഷ്ടാവ് സംസാരിക്കേണ്ട ശബ്ദം ആണെന്നുള്ളതുകൊണ്ടും പ്രഭാതത്തിൽ പ്രാതൽ തയ്യാറാക്കുന്ന അതിനിടയിലായിരിക്കും പലരും. ആ സമയത്ത് കേവലം ആടിനെക്കുറിച്ച് കേട്ടിട്ട് ആരുടെയും ചിന്തയിൽ ആട് മട്ടനാകാതിരിക്കേണ്ടതിനും ചില ദൈവവചനത്തിനുള്ള ചില സംഭവങ്ങളും വാക്യങ്ങളും ഒക്കെ നമുക്ക് ചിന്തിക്കാം. ഇതം പ്രഥമമായി യേശു പറഞ്ഞൊരു ഉപമയിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 15:4-7 വാക്യങ്ങളിലും മത്തായി എഴുതിയ സുവിശേഷം 18:12-14 വാക്യങ്ങളിലും കാണാതെ പോയ ആടിനെക്കുറിച്ച് ഉള്ള ഒരു ഉപമ കർത്താവ് പറയുന്നുണ്ട്. പണ്ട് VBSൽ പഠിച്ചൊരു പാട്ടാണ് എനിക്ക് ഓർമ്മ വരിക. ഒരു ദിവസം നൂറാടുകളെ ഒരു ഇടയൻ മേച്ചിരുന്നു, കണക്കു നോക്കി നല്ലിടയൻ ഒരു അജത്തെ കാണുന്നില്ല. നഷ്ടപ്പെട്ട ഒരാടിനെ തേടി 99 ആടുകളെയും മരുഭൂമിയിൽ ഉപേക്ഷിച്ചിട്ട് നഷ്ടപ്പെട്ട ആ ഒരാടിനു വേണ്ടി തിരഞ്ഞു വരുന്ന ഇടയൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഈ ഉപമയിൽ കർത്താവ് വർണ്ണിക്കുന്നത്. ഒരാടിന്
ഇടയൻ കൊടുക്കുന്ന ആ വിലയ വാസ്തവത്തിൽ ഈ ഒരു ഉപമ പ്രതിബിംബിക്കുന്നത്. കണ്ടു കിട്ടുമ്പോൾ ആ ഇടയനുണ്ടാകുന്ന സന്തോഷത്തെക്കുറിച്ചും ഈ ഉപമയിൽ വിവരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ ഏറ്റവും മുഖ്യമായത് നഷ്ടപ്പെട്ട ഒരു പാപിയെ തിരഞ്ഞ് രക്ഷിക്കുന്നത്, കണ്ടുപിടിച്ച് വീണ്ടെടുപ്പിലേക്ക് നടത്തുന്നതാണ് ഏറ്റവും മുഖ്യമായത്. ഒരു പാപി അനുദപിക്കുമ്പോഴാണ് ദൈവത്തിനും സ്വർഗത്തിലും ഏറ്റവും അധികം സന്തോഷമുണ്ടാകുന്നത്, സ്വർഗം ആനന്ദിക്കുന്നത്. നഷ്ടപ്പെട്ടതിനെ തിരഞ്ഞ് ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നതിനായി അനുഭവിക്കേണ്ടി വരുന്ന പ്രയാസമോ ത്യാഗമോ കഷ്ടതയോ ഒന്നും ഒട്ടും വലിയതല്ല, പക്ഷേ കർത്താവിന് വിലയേറിയതാണ്. കർത്താവിൻ്റെ വയലിൽ ജീവിതം അർപ്പിച്ച അനേക മിഷണറിമാർ, അനേക രക്തസാക്ഷികൾ, അവരുടെയൊക്കെ ജീവിതങ്ങൾ അർത്ഥവത്താകുന്നത് ഇങ്ങനെയാണ്. ക്രിസ്തുവിൻ്റെ ഇഹലോക ജീവിതത്തിൽ ദൈവത്വം വെളിപ്പെടുത്തുവാൻ നടത്തിയ പ്രസ്താവനകളിൽ പ്രധാനപ്പെട്ട ചിലത് ആടുകളെ സംബന്ധിക്കുന്നതായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലെ ചില വാക്യങ്ങൾ വിചിന്തനം ചെയ്യാം. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 7-ാം വാക്യത്തിൽ ആടുകളുടെ വാതിൽ ഞാനാകുന്നു എന്ന് കർത്താവ് പറയുന്നു. വീണ്ടും യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ ഞാൻ നല്ല ഇടയനാകുന്നു എന്ന് കർത്താവ് അവകാശപ്പെടുന്നു. ഇടയന്മാർ കൂട്ടം കൂട്ടമായിട്ടാണ് സഞ്ചരിക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇടയന്മാർ അവരുടെ ആട്ടിൻപറ്റങ്ങളെ എല്ലാം ഒരുമിച്ച് ഒരു വലിയ വേലിക്കെട്ടിനുള്ളിൽ സൂക്ഷിക്കും. ഒരേ സമയം ഒരാടിന് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ഒരു പ്രവേശന ദ്വാരമാണ് ഈ വേലിക്കെട്ടിനുണ്ടാവുക, ഫെൻസിങ്. ഈ വാതിൽക്കൽ ഇടയൻ ഇരുന്ന് തൻ്റെ കോൽ കൊണ്ട് ഓരോ ആടിനെയും തടഞ്ഞു നിർത്തി പരിശോധിക്കും. മുറിവ് പറ്റിയവയും അതുപോലെ തന്നെ രോഗമുള്ളതിനെയും ക്ഷീണമുള്ളതിനെയെല്ലാം പ്രത്യേക സ്ഥലത്തേക്ക് മാറ്റി അതിന് വേണ്ട ചികിത്സ നൽകും. ഈ പരിശോധന ഓരോ ഇടയനും ആടുകളെ ഈ വേലിക്കകത്തേക്ക് കയറ്റുമ്പോഴും പുറത്തേക്ക് ഇറക്കുമ്പോഴും തുടരും. ഇടയന്മാർ വേലിക്ക് ചുറ്റുമായിട്ടാണ് രാത്രികാലങ്ങൾ കാവൽ കാത്ത് കിടക്കുക. വേലിക്കെട്ടിൻ്റെ ഈ പ്രവേശന ദ്വാരം, ആ പ്രവേശന ദ്വാരത്തിൽ തന്നെയാണ് പലപ്പോഴും ഇടയന്മാർ ഉറങ്ങുന്നത്. അതവരുടെ ഒരു രീതിയാണ്. അതിരാവിലെ ഓരോ ഇടയനും ശബ്ദം പുറപ്പെടുവിച്ചും പേര് വിളിച്ചും തൻ്റെ ആടുകളെ പരിശോധിച്ച് പുറത്തേക്ക് കൊണ്ടുപോകും. ആടുകൾ തങ്ങളുടെ ഇടയൻ്റെ ശബ്ദത്തിനായി കാതോർത്തിരിക്കും. അവയ്ക്ക് ഭക്ഷണവും വെള്ളവും നൽകി മേച്ചിൽപ്പുറത്തേക്ക് കൊണ്ടുപോകും. ആട് ചെളിയിലിറങ്ങാൻ മടിക്കുന്ന മൃഗമാണ്. അതുപോലെ തന്നെ രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലിന് പാപം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരുവൻ രക്ഷിക്കപ്പെട്ടിട്ടും പാപം ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ രക്ഷ പൂർണ്ണമല്ലെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ആട്ടിൻകൂട്ടിന് ഒരു പ്രവേശന ദ്വാരമേ ഉള്ളൂ. അതുകൊണ്ട് വേറെ വഴിയായി വരുന്നവൻ ഇടയനല്ല, കള്ളനും കവർച്ചക്കാരനുമാണെന്ന് കർത്താവ് ഉറപ്പിച്ചു പറയുന്നു. മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. എന്നാൽ യേശു പറയുന്നു, അവർക്ക് ജീവൻ ഉണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. ആടും ഇടയനും തമ്മിലുള്ള ബന്ധം ക്രിസ്തുവും സഭയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ നാട്ടിൽ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായി പലസ്തീൻ നാട്ടിലുള്ള ഇടയന്മാർ ആടുകളെ വിളിച്ച് അവയുടെ പിന്നിലല്ല, അവരുടെ മുന്നിലാണ് നടക്കുക. ആടുകളെ ഇടയൻ പേര് ചൊല്ലി വിളിക്കും. ഓരോ ആടുമായും ഇടയന് വ്യക്തിപരമായ ബന്ധമുണ്ടെന്നർത്ഥം. ആടുകൾ അങ്ങനെ വക്രബുദ്ധിയും കുബുദ്ധിയും ഒന്നും അറിയാത്ത മൃഗമാണ്. 4-ാമത്തെ വാക്യത്തിൽ ആടുകൾ ഇടയൻ്റെ ശബ്ദം അറിഞ്ഞ് അവയെ അനുഗമിക്കുന്നു. അനുഗമിക്കുക, ടു ഫോളോ, പിൻഗമിക്കുക, അനുകരിക്കുക എന്നൊക്കെയാണ് അതിനർത്ഥം. കുതിര, പൂച്ച, പട്ടി, പക്ഷികൾ തുടങ്ങിയവയൊക്കെ ജീവികൾക്ക് അവരുടെ വീട്ടിലേക്കും തിരിച്ച് കൂട്ടിലേക്കും തിരികെ വരാൻ അറിയുമ്പോൾ ആട് വഴിതെറ്റിപ്പോയാൽ ഇടയൻ അതിനെ അന്വേഷിച്ച് കണ്ടെത്തി മടക്കി കൊണ്ടുവരികയല്ലാതെ തിരികെ വരുവാൻ ആടിന് സ്വയമായി കഴിയുകയില്ല. ആടിനെ സംബന്ധിച്ചിടത്തോളം ഇടയൻ്റെ ശബ്ദവും സാമീപ്യവും സാന്നിധ്യമൊക്കെ അതിപ്രധാനമാണ്. 23-ാം സങ്കീർത്തനം ധ്യാനിക്കുമ്പോൾ ഈ വസ്തുത വ്യക്തമാകും. നാമാണ് സഭ,
നാമാണ് ആടുകൾ. ഇടയനെ അനുഗമിക്കേണ്ടവർ നാമാണ്. നാം ഇടയൻ്റെ ശബ്ദം പ്രതിദിനം കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെങ്കിൽ മാത്രമേ അനുഗമിക്കാൻ സാധിക്കുന്നുള്ളൂ. നാം യേശുവിനെ അനുഗമിക്കുന്നുണ്ടോ, ഇടയനെ അനുഗമിക്കുന്നുണ്ടോ എന്ന് ആത്മപരിശോധന നടത്തുക. 26-27 വാക്യങ്ങളിൽ യേശു പറയുന്നു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുകയും അവ എന്നെ അനുഗമിക്കുകയും ചെയ്യുന്നു. കർത്താവ് നമ്മെ അറിയുക എന്ന് പറയുന്നത് അതിപ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ക്രിസ്തീയ ജീവിതത്തിൽ കർത്താവ് നമ്മളെ അറിയുന്നില്ലെങ്കിൽ നമ്മുടെ ഭാവി ഇരുട്ടിലാണ്. കർത്താവെ, നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി, രോഗികളെ സൗഖ്യമാക്കി, അത്ഭുതങ്ങൾ ചെയ്തു, അടയാളങ്ങൾ ചെയ്തു തുടങ്ങി വലിയ പട്ടിക ഒരുപക്ഷെ നിരത്തുവാൻ കഴിഞ്ഞേക്കും. എന്നാൽ കർത്താവിൻ്റെ പേരിൽ അവർക്ക് പേരും പ്രശസ്തിയും ധനവും മാനവും സ്ഥാനവും ഒക്കെ കൈവന്നു. ഒരുപക്ഷേ കർത്താവ് അവരോട് പറയുന്നത് ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല എന്നായിരിക്കും. എത്ര ലജ്ജാകരവും നിരാശാജനകവും വേദനാജനകവുമായ അവസ്ഥയാണത്. 9-ാമത്തെ വാക്യത്തിൽ കർത്താവ് പറയുന്നു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷിക്കപ്പെടും, അവൻ അകത്ത് വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും. ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ഇവിടെ ഈ വാക്യം കൊണ്ട് ഉദ്ദേശിക്കുക. രക്ഷയുടെ സന്തോഷത്തിലേക്കും നിത്യജീവനിലേക്കും തുറക്കുന്ന ഏക വാതിൽ യേശു ക്രിസ്തുവാണ്. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവനെ കൊടുക്കുന്നു. സ്വന്തം ജീവനെ ആടുകൾക്ക് വേണ്ടി കൊടുക്കുന്ന ത്യജിക്കുന്ന ഇടയൻ, ജീവൻ സമൃദ്ധിയായി കൊടുക്കുന്ന ഇടയൻ, നല്ല ഇടയൻ, സ്വന്തം ജീവനേക്കാൾ ആടിനെ സ്നേഹിക്കുന്ന ഇടയൻ, കൊടുത്തതിനെ കൊന്നു തിന്നുന്നവനല്ല പരിപാലിക്കുന്നവൻ, തക്ക സമയത്ത് തീറ്റയും വെള്ളവും കൊടുത്ത് പോറ്റി പുലർത്തുന്നവൻ. ഒരുപക്ഷേ ചെന്നായ്ക്കളേക്കാൾ ആടുകൾക്ക് ഭീഷണിയാകുന്നത് ആടുകളുടെ ഉടമസ്ഥനല്ലാത്ത ഇടയനല്ലാത്ത ആളുകളായിരുന്നിട്ടും ഇടയനെ പോലെ ഭാവിക്കുന്ന കൂലിക്കാരാണ്. അവർക്ക് ചെന്നായ്ക്കളെ പ്രതിരോധിച്ച് ഓടിക്കാനോ ആടുകളെ ചെന്നായ്ക്കളിൽ നിന്ന് സൂക്ഷിക്കാനോ കഴിവില്ല. ചെന്നായി വരുന്നത് കണ്ട് അവർ ആടുകളെ വിട്ട് ഓടിക്കളയുന്നു. ലോകവും ജഡവും പിശാചുമായി കൂട്ടുകെട്ടുണ്ടാക്കി സഭയെ മുടിക്കുന്നത് ഇത്തരക്കാരാണ്. സത്യത്തിന് പകരം അർത്ഥസത്യങ്ങളെ പ്രചരിപ്പിച്ച് കൊഴുത്ത ആടുകളെ ലക്ഷ്യം വയ്ക്കുന്നവരാണ്. ദുരുപദേശം പ്രചരിപ്പിച്ച് സഭയെ വാതിലിൽ കൂടെ കടക്കാൻ അനുവദിക്കാത്ത തടങ്ങൽ പാറകൾ. സഭയ്ക്ക് പ്രതികൂലം വന്നാൽ, പീഡനം വന്നാൽ സ്വയരക്ഷയ്ക്കായി നയപരമായ നിലപാടുകൾ സ്വീകരിച്ച് ആടുകളെ തള്ളിക്കളയുന്നവരാണ് ഇക്കൂട്ടർ. ഇന്ന് ഇക്കൂട്ടർ പെരുകുന്നത് കർത്താവിൻ്റെ വരവ് സമീപിച്ചിരിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വേദപുസ്തകത്തിൽ ആടിനെക്കുറിച്ചുള്ള അതിപ്രധാനമായിട്ടൊരു പരാമർശം ചിന്തനീയമാണ്. യോഹന്നാൻ ദിവസം 1-ാം അധ്യായം 29-ാമത്തെ വാക്യത്തിൽ യോഹന്നാൻ സ്നാപകൻ യേശുവിനെക്കുറിച്ച് പറയുന്ന വാക്കുകളാണത്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് യേശുവിനെ യോഹന്നാൻ സ്നാപകൻ പ്രാവചനികമായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ പരമയാഗത്തിലൂടെ ലോകത്തിന് പാപത്തിൽ നിന്നുള്ള, പാപത്തിൻ്റെ അധികാരത്തിൽ നിന്ന് എന്നേക്കുമായിട്ടുള്ള മോചനം സാധ്യമാക്കി ലോകത്തിന് ദൈവം പുതിയൊരു വഴി തുറന്നു. ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുവാൻ ദൈവം ഒരുക്കിയ ഏക മാർഗമാണ് ദൈവത്തിൻ്റെ കുഞ്ഞാട്. പെസഹ കുഞ്ഞാട് പ്രതീകമായി പാപം ചുമന്നെങ്കിൽ, ഇവിടെ സാക്ഷാൽ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ക്രിസ്തു യോഹന്നാൻ സ്നാപകൻ പരിചയപ്പെടുത്തുകയാണ്. നിർഭാഗ്യമെന്ന് പറയട്ടെ, സ്വന്തമായതിലേക്ക് വന്ന ക്രിസ്തുവിനെ സ്വന്തമായവരാരും സ്വീകരിച്ചില്ല. അവർ രക്ഷകനെ തള്ളിക്കളഞ്ഞു. ഇനിയും ലോകം കാണാൻ പോകുന്ന മഹത്തായ ഒരു സംഭവം കുഞ്ഞാടുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഉൽപ്രാപണം, റാപ്ചർ, അതിനുശേഷം നടക്കാനിരിക്കുന്ന കുഞ്ഞാടിൻ്റെ കല്യാണം, കുഞ്ഞാടും തൻ്റെ കാന്തയായ സഭയും ഒരുമിക്കുന്ന മഹാസംഭവം, കുഞ്ഞാടിൻ്റെ കല്യാണ സദ്യ, ദ മാരേജ് സപ്പർ ഓഫ് ദ ലാം. കാന്തയായ സഭയ്ക്ക് ഉൽപ്രാപണത്തിനായി ഒരുങ്ങാനുള്ള അവസാന സമയങ്ങളാണിത്. നിത്യജീവനിലേക്കുള്ള വാതിൽ ക്രിസ്തുവാണ്. ഈ വാതിൽ ഇടുക്കവും ഞെരുക്കവും ഉള്ളതാണ്. 10 കന്യകമാരിൽ 5 പേര് മണവാളുടെ വരവിനായി ഒരുങ്ങി, അവരെ ഒരുങ്ങിയുള്ളൂ.
നമുക്ക് താല്പര്യമുള്ള ഭംഗിയുള്ള തോന്നുന്ന എല്ലാ എക്സ്ട്രാ ഫിറ്റിങ്സും ഒക്കെ ആയിട്ട് ഒരിക്കലും ഈ ഇടുക്കുവാതിൽ കൂടെ പ്രവേശിക്കാൻ കഴിയുകയില്ല. ക്രിസ്തുവിനെ പോലെ ആയാൽ മാത്രമേ ഇടുക്കുവാതിലിൽ കൂടെ കടക്കാൻ കഴിയുള്ളൂ. അതാണ് അതിനുള്ള ക്രിസ്തുവിനെ പോലെ ആകുക എന്നുള്ളതാണ് ഇടുക്കുവാതിൽ കടക്കാനുള്ള യോഗ്യത. അതിനായി ഈ നാളുകൾ നാം അധ്വാനിക്കുക. ദൈവം നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Shepherd of my soul, I give you full control. Wherever you may lead, I will follow. I have made a choice to listen for your voice. Wherever you may lead, I will go. Be it in a quiet pasture or by a gentle stream, the shepherd of my soul will be my guide. Should I face a mighty mountain or a valley dark and deep, the shepherd of my soul will be my guide. Shepherd of my soul, give you full control. Wherever you may lead, I will follow. I have made a choice to listen for your voice. Wherever you may lead, I will go. Be it in a quiet pasture, shepherd of my soul will be my guide. Should I face a mighty mountain or a valley dark and deep, the shepherd of my soul will be my guide. Hallelujah. Vajanam parayunu, ende aadukal ende shabdam ketta enne pindudarunu. Angeneyengil nalla idayanaya aa Kristuvinte shabdam ketta pindudaruna nalla aadukalayi thiruvan deivam nammale sahayikkatte. Namukku oru vaakku prarthikkam. Karthave, njangal angekku nannu parayunu, kelpicha vajanathinayi nanni. Idu njangalude jeevithathil 30-um 60-um 100-um meeni phalam kaayikkuvan ange idayakkaname ennu prarthikkunnu. We give you all the glory, Lord Father. As we step onto this day, make this day a blessing in each of our lives, Lord Father. Innu cheyyanda kaaryangal innu cheyyuvan karthave njangale sahayikkaname ennu prarthikkunnu. അതിനുള്ള കൃപാബലം ഞങ്ങൾക്ക് പകരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതാവേ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഓർക്കുക, നാളെ ഞായറാഴ്ച രാവിലെ 9:30 നമ്മുടെ ഓൺലൈൻ സർവീസ് ഉണ്ട്. അതിനായി നമുക്ക് ഒരുങ്ങാം, കടന്നു വരാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.